ക്രിസ്തൻ യോധവാകുവാൻ ചേർന്നേൻ തൻ സൈന്യത്തിൽ. തന്തുവിളി കേട്ടു ഞാൻ ദൈവാത്മശക്തിയാ. തന്തുവിളി കേട്ടു ഞാൻ ദൈവാത്മശക്തിയാ. നല്ല പൊരുതു ഞാൻ എൻ ക്രിസ്തൻ നാമത്തിൽ. വാടാക്കിരീടം പ്രാപിപ്പാൻ തൻ നിത്യരാജ്യത്തിൽ. വാടാക്കിരീടം പ്രാപിപ്പാൻ തൻ നിത്യരാജ്യത്തിൽ. താൻ ക്രൂശു ചുമന്നിടുവാൻ ഇല്ലോരു ലജ്ജയും എൻ പേർക്കു കഷ്ടപ്പെട്ടു താൻ എന്നെന്നും ഓർത്തിടും. നല്ല പോർ പൊരുതും ഞാൻ എൻ ക്രിസ്തൻ നാമത്തിൽ. വാടാക്കിരീടം പ്രാപിപ്പാൻ താൻ നിത്യരാജ്യത്തിൽ. ഈ ശുശ്രൂഷ ഇവിടെ പ്രാർത്ഥിച്ചു തുടങ്ങിയാണ്. പ്രാർത്ഥിക്കും, ഇവരോട് ചോദിക്കേണ്ട കാര്യങ്ങൾ ചോദിക്കും. അതിൻ്റെ ശേഷം അവരെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിക്കും. 4 പേരാണ് കർത്താവിനെ ജലത്തിൽ സാക്ഷിക്കുന്നത്. ഈ മോളുടെ പേര് സാറ, റഹബോത്തിലെ മോളാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരു വാക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു ഈ നല്ല സമയത്തിനായി. തിരുനാമത്തിന് സ്തോത്രം. ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു, അങ്ങേ വാഴ്ത്തുന്നു. അങ്ങയുടെ വിലപ്പെട്ട സാന്നിധ്യം ഞങ്ങളുടെ മധ്യ ഉള്ളതുകൊണ്ട് തിരുനാമത്തിന് സ്തോത്രം. യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയുകയും ദൈവം കർത്താവിനെ യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടുമെന്നുള്ള മാറ്റമില്ലാത്ത വാഗ്ദത്തത്തിനായി, തിരുവഴുത്തിനായി തിരുനാമത്തിന് സ്തോത്രം. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരുവാൻ അങ്ങ് അധികാരം നൽകിയതുകൊണ്ട് തിരുനാമത്തിന് സ്തോത്രം. ഈ മകൾക്ക്, ഈ സഹോദരിക്ക് യേശു ക്രിസ്തുവിനെ തൻ്റെ ഹൃദയത്തിൽ കർത്താവിനെ വിശ്വസിച്ച് സ്വീകരിച്ച് ദൈവമക്കളായി തീരുവാൻ ഭാഗ്യമുണ്ടായല്ലോ. തിരുനാമത്തിന് സ്തോത്രം. അവളുടെ പേര് ജീവന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് കൊണ്ട് തിരുനാമത്തിന് സ്തോത്രം. ഒരു പാപി രക്ഷിക്കപ്പെടുമ്പോൾ സ്വർഗം സന്തോഷിക്കുന്നു എന്നുള്ളതിനാൽ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. അതുപോലെ ഒരു വിശ്വാസി രക്ഷിക്കപ്പെട്ട് കഴിയുമ്പോൾ അവൾ കർത്താവെ ആര് തന്നെയായാലും വെള്ളത്തിൽ ഇറങ്ങുമ്പോൾ ആ സ്വർഗം ആ സ്നാന സമയത്ത് ഉറ്റുനോക്കുന്നു എന്നുള്ളത് സ്വർഗത്തിന് എത്ര സന്തോഷമുള്ള കാര്യമാണ്. അതോർത്തും ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. അവിടുന്ന് ചെയ്ത എല്ലാ ഉപകാരങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ കണ്ണ് തുറന്നു അങ്ങേ അറിയുവാൻ, അങ്ങേ സ്നേഹിപ്പാൻ, അങ്ങേ സേവിപ്പാൻ, അങ്ങേ ആരാധിപ്പാൻ ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ലഭിച്ച വലിയ ഭാഗ്യത്തിനായി തിരുനാമത്തിന് സ്തോത്രം. ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയ മനുഷ്യൻ ഭാഗ്യവാൻ. ആ ഭാഗ്യം ഞങ്ങൾക്ക് നൽകിയതുകൊണ്ട്, ഈ പ്രക്രിയ മകൾക്കും നൽകിയതുകൊണ്ട് തിരുനാമത്തിന് സ്തോത്രം. തന്നല്ല നല്ല ദാനങ്ങൾക്കായി സ്തോത്രം. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. മഹത്വം അങ്ങേക്ക് തന്നെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ താഴ്മയോടെ അപേക്ഷിക്കുന്നു. ദയുണ്ടായി കൃപയോടെ കേൾക്കുമാറാകണമേ. സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ അഖിലാണ്ടത്തിൻ്റെ സൃഷ്ടാവും ദൈവത്തിൻ്റെ പുത്രനായ കർത്താവായ യേശു ക്രിസ്തു മനുഷ്യവർഗത്തിൻ്റെ പാപത്തിന് പകരക്കാരനായി ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു എന്നും കർത്താവ് പ്രിയ സാറയുടെയും പ്രിയ സഹോദരിയുടെയും പാപത്തിന് പകരക്കാരനായി ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നുവെന്നും കർത്താവ് തൻ്റെ സഭയെ ചേർക്കാൻ വീണ്ടും വരുമ്പോൾ ആ കൂട്ടത്തിൽ സഹോദരിയും ഉണ്ടായിരിക്കുമെന്ന് സഹോദരി പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നുവോ? സഹോദരിയുടെ വിശ്വാസത്തിൻ്റെയും ഏറ്റുപറച്ചിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ സഹോദരിയെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിക്കുന്നു. ലോകവും ചേർന്നിടുവാൻ വേണ്ട ചപ്പുകുപ്പയും
ചെന്നുരച്ചിടും ഞാൻ. നല്ല പോൽ പൊരുതു ഞാൻ എൻ ക്രിസ്തുനാമത്തിൽ. വാടാകിരീടം പ്രാപിപ്പാൻ നിത്യരാജ്യത്തിൽ. സ്വർഗീയ പിതാവേ, ഞങ്ങൾ വീണ്ടും അങ്ങേ മഹത്വപ്പെടുത്തുന്നു, അങ്ങേ സ്തുതിക്കുന്നു. സഹോദരൻ ഡെന്നിയുടെ കുടുംബത്തിനായി തിരുനാമത്തിന് സ്തോത്രം. ഈ മോൾക്കും കർത്താവെ വളരെ ചെറുപ്രായത്തിൽ തന്നെ രക്ഷിക്കപ്പെടുവാൻ ഭാഗ്യമുണ്ടായല്ലോ. തിരുനാമത്തിന് സ്തോത്രം. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം യേശുക്രിസ്തുവിനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ഈ മകളെയും കർത്താവ് സ്നേഹിച്ചതുകൊണ്ട് തിരുനാമത്തിന് സ്തോത്രം. രക്ഷിച്ചതുകൊണ്ട് തിരുനാമത്തിന് സ്തോത്രം. ലോകം സ്ഥാപിക്കുന്നതിന് മുൻപ് അവളെ കർത്താവിൽ പിതാവ് കണ്ടതുകൊണ്ട് തിരുനാമത്തിന് സ്തോത്രം. പിതാവിൻ്റെ ആകർഷണ ശക്തിയാൽ പുത്രന്റെ അടുക്കലേക്ക് വരുവാൻ ഭാഗ്യമുണ്ടായല്ലോ. തിരുനാമത്തിന് സ്തോത്രം. ഈ ലോകത്തിന്റെ ദൈവം അവിശ്വാസികളുടെ മനസ്സ് കുരുടാക്കി എന്നാണ് തിരുവെഴുത്തിൽ വായിക്കുന്നത്. ഈ മകളുടെ കണ്ണ്, ഞങ്ങളുടെ കണ്ണ് കർത്താവെ അവിടുന്ന് തുറന്നതുകൊണ്ട് തിരുനാമത്തിന് സ്തോത്രം. തേജസ്സിന്റെ കർത്താവിനെ, ഞങ്ങളുടെ രക്ഷിതാവായ കർത്താവിനെ, ഞങ്ങൾക്ക് വേണ്ടി മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് പിതാവിന്റെ ശക്തിയുടെ വലത്തുഭാഗത്ത് ഇന്നും ജീവിക്കുന്ന, പക്ഷപാതം ചെയ്യുന്ന, വീണ്ടും വരാൻ പോകുന്ന കർത്താവിനെ കാണുവാനും അറിയുവാനും ഈ മകൾക്ക് ഞങ്ങൾക്ക് ലഭിച്ച വലിയ ഭാഗ്യത്തിനായി തിരുനാമത്തിന് സ്തോത്രം. ഡെന്നിസോഹറിന്റെ കുടുംബത്തെ അനുഗ്രഹിക്കണം. ഈ മകളെ അവിടുന്ന് അനുഗ്രഹിക്കണം. യേശു ക്രിസ്തുവിന്റെ സാക്ഷിയായി ജീവിപ്പാൻ ആവശ്യമായ എല്ലാ കൃപയും അവിടുന്ന് നൽകണം എന്ന് വിശേഷാൽ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. മഹത്വം അങ്ങേക്ക് തന്നെ. കർത്താവായ യേശു ക്രിസ്തുവിന്റെ വലിയൊരു നാമത്തിൽ തന്നെ. സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ അഖിലാണ്ടത്തിന്റെ സൃഷ്ടാവും ദൈവത്തിന്റെ പുത്രനായ കർത്താവായ യേശു ക്രിസ്തു മനുഷ്യവർഗത്തിന്റെ പാപത്തിന് പകരക്കാരനായി ക്രൂശിൽ മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു. പ്രിയ സഹോദരിയുടെയും പാപത്തിന് പകരക്കാരനായി കർത്താവ് മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു. പിതാവിന്റെ ശക്തിയുടെ വലത്തുഭാഗത്ത് പക്ഷപാതം ചെയ്യുന്നു. വീണ്ടും വരാൻ പോകുന്നു. കർത്താവ് തന്റെ സഭയെ ചേർക്കാൻ വീണ്ടും വരാൻ പോകുന്നു. ആ കൂട്ടത്തിൽ സഹോദരിയും ഉണ്ടായിരിക്കുമെന്ന് സഹോദരി പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നുവോ? സഹോദരിയുടെ വിശ്വാസത്തിന്റെയും ഏറ്റുപറച്ചിലിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ സഹോദരിയെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിക്കുന്നു. ജീവനെയും വയ്ക്കുവാൻ നാഥൻ കൽപ്പിക്കും. സന്തോഷത്തോടൊരുങ്ങും ഞാൻ തൻ ക്രൂശിൽ ശക്തിയാൻ. നല്ല പോർ പൊരുതു ഞാൻ എൻ ക്രിസ്തൻ നാമത്തിൽ. വാടാകിരീടം പ്രാപിപ്പാൻ നിത്യരാജ്യത്തിൽ. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുകയും അങ്ങേ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. രാജുസോറിന്റെ കുടുംബത്തിനായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്നുള്ള തിരുവെഴുത്തിനായി തിരുനാമത്തിന് സ്തോത്രം. യോശുവ പറഞ്ഞു, ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ സേവിക്കും. ദൈവത്തെ സേവിക്കുന്ന ദൈവത്തിൻ്റെ ദാസന്റെ കുടുംബം, ഈ മകൾക്കും കർത്താവിനെ ജനത്തിൽ സാക്ഷിപ്പാൻ ഭാഗ്യമുണ്ടായി, കർത്താവിനെ അറിയുവാൻ ഭാഗ്യമുണ്ടായി. ഞങ്ങൾ നേരത്തെ ചിന്തിച്ചതുപോലെ യേശു ക്രിസ്തുവിനുള്ള വിശ്വാസത്താൽ നിങ്ങളെല്ലാവരും ദൈവത്തിൻ്റെ മക്കളാകും. കർത്താവെ, അങ്ങനെ ദൈവമകളായി തീരുവാൻ തക്കവണ്ണം അവിടുന്ന് ഭാഗ്യം കൊടുത്തല്ലോ. തിരുനാമത്തിന് സ്തോത്രം. ദൈവമകൾ എന്ന നിലയിൽ വായിക്കുവാൻ, പ്രാർത്ഥിപ്പാൻ, അങ്ങനെ മഹത്വപ്പെടുത്തുവാൻ കർത്താവ് കൃപ കൊടുത്തല്ലോ. തിരുനാമത്തിന് സ്തോത്രം. ഹൃദയത്തിൽ വെളിച്ചം കൊടുത്തല്ലോ. തിരുനാമത്തിന് സ്തോത്രം. ജീവന്റെ പുതുക്കത്തിൽ നടന്നുകൊണ്ട് കർത്താവിനെ സ്നേഹിച്ച് ഇവിടെയുള്ള ദൈവജനത്തോടൊന്നിച്ച് കർത്താവിനെ ആരാധിച്ച് മഹത്വപ്പെടുത്തി ജീവിപ്പാൻ തക്കവണ്ണം ആത്മീയമായും ഭൗമികമായും ധാരാളമായി മകളെ അനുഗ്രഹിക്കണം എന്ന് ഞങ്ങൾ വിശേഷാൽ പ്രാർത്ഥിക്കുന്നു. അവിടെ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. തന്ന എല്ലാ നല്ല ദാനങ്ങൾക്കായി സ്തോത്രം. എല്ലാ മഹത്വവും തൃപ്പാദത്തിൽ സമർപ്പിക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ. ആമേൻ. സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ അഖിലാണ്ടത്തിന്റെ സൃഷ്ടാവും ദൈവത്തിന്റെ പുത്രനായ കർത്താവായ യേശു ക്രിസ്തു
പ്രിയ സഹോദരിയുടെയും പാപത്തിന് പകരക്കാരനായി ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു. പിതാവിൻ്റെ ശക്തിയുടെ വലത്ത് ഭാഗത്ത് പക്ഷവാദം ചെയ്യും. കർത്താവ് തൻ്റെ സഭയെ ചേർക്കാൻ വരുമ്പോൾ ആ കൂട്ടത്തിൽ പ്രിയ യൂത്തുമോളും പ്രിയ സഹോദരിയും ഉണ്ടായിരിക്കുമെന്ന് സഹോദരി പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നുവോ? സഹോദരിയുടെ വിശ്വാസത്തിൻ്റെയും ഏറ്റുപറച്ചിൻ്റെയും അടിസ്ഥാനത്തിൽ ഞാൻ സഹോദരിയെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിക്കുന്നു. വിശ്വാസത്തിൻ്റെ നായക, ഇതിൻ്റെ യോദ്ധാവേ, വിശ്വസ്തനായി കാക്കുകേ നല്ലന്ത്യത്തോളമേ. നല്ല പോർ പൊരുതു ഞാൻ എൻ ക്രിസ്തൻ നാമത്തിൽ, വാടാകിരീടം പ്രാപിപ്പാൻ തൻ നിത്യരാജ്യത്തിൽ. ഈ മോന് ജോസ് ദാനിയലിൻ്റെ മകനാണ്, സൗദിയിലുള്ള ജോഷുവ എന്നാണ് അവൻ്റെ പേര്. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുകയും അങ്ങേ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ ജോഷുവ മോന് കർത്താവിനെ അറിയുവാനും കർത്താവിനെ ഹൃദയത്തിൽ രക്ഷിതാവും കർത്താവുമായി വിശ്വാസത്താൽ സ്വീകരിച്ച് ദൈവമകനായി തീരുവാൻ ലഭിച്ച വലിയ ഭാഗ്യത്തിനായി തിരുനാമത്തിന് സ്തോത്രം. നല്ലയിടയൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നു എന്ന് ഞങ്ങൾ തിരുവഴുത്തിൽ വായിക്കുന്നു. ആ ജീവൻ, നിത്യജീവൻ ലഭിപ്പാൻ ഭാഗ്യമുണ്ടായല്ലോ. തിരുനാമത്തിന് സ്തോത്രം. കർത്താവിനെ അറിയുവാൻ, കർത്താവിനെ സ്നേഹിപ്പാൻ ചെറുപ്രായത്തിൽ തന്നെ സൗദിയിൽ വെച്ച് ആ ജോസഫറിൻ്റെ കുടുംബത്തിലെ ആ സഭയിലൊക്കെ കർത്താവിനെ സാക്ഷിച്ച് ജീവിപ്പാൻ കർത്താവ് കൊടുത്ത വലിയ ഭാഗ്യത്തിനായി തിരുനാമത്തിന് സ്തോത്രം. അവന് കർത്താവ് അവൻ്റെ പേര് പോലെ തന്നെ, യോശുവയെ പോലെ തന്നെ ദൈവത്തിൻ്റെ ദാസനായി വളർന്ന് പഠിച്ച് ഉയർന്നു വരുവാൻ, കർത്താവിനെ സ്നേഹിപ്പാൻ, സേവിപ്പാൻ ആവശ്യമായ എല്ലാ കൃപയും അവന് നൽകി അവനെ അനുഗ്രഹിക്കണം, സഹായിക്കണം എന്ന് വിശേഷാൽ പ്രാർത്ഥിക്കുന്നു. ജോസിനെയും കുടുംബത്തെയും അവിടുന്ന് അനുഗ്രഹിച്ച് അവരെയും അവിടുന്ന് പരിപാലിച്ചു കൊള്ളണം എന്ന് വിശേഷാൽ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ജലത്തിൽ സാക്ഷിച്ച എല്ലാ മക്കളെയും അവരുടെ ഭവനങ്ങളെയും അവിടുന്ന് ഓർക്കണം. പ്രിയ മമ്മിയും ഇവിടെയുണ്ട്, റഹബോത്തിലെ മക്കളും ഇവിടെയുണ്ട്. അങ്ങനെ എല്ലാവരും കടന്നു വന്ന എല്ലാവരെയും, സഭയിലെ എല്ലാവരെയും ഓർത്ത്, കടന്നു വന്ന എല്ലാ കുടുംബങ്ങളെയും ഓർത്ത് ഞങ്ങളങ്ങേ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ മകനെ പ്രാർത്ഥിച്ച് ദൈവകരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. പ്രാർത്ഥന കേൾക്കുന്ന ദൈവം ജീവിക്കുന്നതുകൊണ്ട് സ്തോത്രം. യേശു ക്രിസ്തു ജീവിക്കുന്നു. ഹല്ലേലൂയ. മഹത്വം അങ്ങേക്ക് തന്നെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ താഴ്മയോടെ അപേക്ഷിക്കുന്നു. ദയുണ്ടായി കൃപയോടെ കേൾക്കുമാറാകണമേ. സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ അഖിലാണ്ടത്തിൻ്റെ സൃഷ്ടാവും ലോകരക്ഷിതാവും ദൈവപുത്രനായ കർത്താവായ യേശു ക്രിസ്തു സഹോദരൻ്റെയും പാപത്തിന് പകരക്കാരനായി ക്രൂശിൽ മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നു. പിതാവിൻ്റെ ശക്തിയുടെ വലത്തുഭാഗത്ത് നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നുവെന്നും കർത്താവ് തൻ്റെ സഭയെ ചേർക്കാൻ വീണ്ടും വരുമ്പോൾ ആ കൂട്ടത്തിൽ സഹോദരനും ഉണ്ടായിരിക്കുമെന്ന് സഹോദരൻ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നുവോ? ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നു. സഹോദരൻ്റെ വിശ്വാസത്തിൻ്റെയും ഏറ്റുപറച്ചിലിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ സഹോദരനെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിക്കുന്നു. MP കോളിച്ചാൻ മുൻപോട്ട് വന്ന് പ്രാർത്ഥിച്ചാൽ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, സ്വർഗസ്ഥനായ ദൈവമേ, ഈ സന്ധ്യയോടടുത്ത സമയത്ത് ഞങ്ങൾക്ക് സഭയായി അവിടുന്ന് കൽപ്പിച്ചതായ അന്ത്യനിയോഗം അത് അനുഷ്ഠിപ്പാൻ തക്കവണ്ണം ഞങ്ങളെ അവിടുന്ന് സഹായിച്ചല്ലോ. സ്തോത്രം. ഞങ്ങളുടെ 4 പ്രിയ മക്കൾ കഴിഞ്ഞ കാലങ്ങളിൽ ദൈവപുത്രനായ യേശുക്രിസ്തു മനുഷ്യാവതാരം എടുത്ത് ഈ ഭൂമിയിലേക്ക് വന്നത് ഞങ്ങളുടെ പാപത്തിന് പരിഹാരം വരുത്തുവാനാണെന്നും ആ പാപപരിഹാരമായി താൻ ക്രൂശിൽ അതേ ആ യാഗം അർപ്പിച്ചു എന്നുള്ളതും അത് ഓർക്കുവാനും അത് വിശ്വസിപ്പാനും ഈ മക്കൾക്ക് ഭാഗ്യം നൽകിയല്ലോ. അങ്ങനെ അവർ രക്ഷിക്കപ്പെട്ടല്ലോ. കാലാകാലങ്ങളായി രക്ഷിക്കപ്പെട്ട മക്കൾ നിന്റെ കൽപ്പന അനുസരിപ്പാൻ
നീ നൽകിയതായ അനുഷ്ഠാന നിയോഗം അനുസരിപ്പാൻ അവർ കൊടുത്തതായ പ്രേരണയ്ക്കായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ആ ശുശ്രൂഷ നിർവഹിപ്പാൻ സഭയായി ഞങ്ങളെ സഹായിച്ചല്ലോ, സ്തോത്രം. കർത്താവായ യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ ഈ മക്കൾ കർത്താവെ അവന്റെ മരണത്തിൽ പങ്കാളികളാകുവാനാണ് സ്നാനം ഏറ്റിരിക്കുന്നതായ ചിന്ത. പാപത്തോട് ഉപേക്ഷയായിട്ട് ജീവിക്കുന്നതിനും അതുപോലെ പാപത്തോട് എതിർത്ത് ജീവിക്കുന്നതിനുള്ളതുമായ അവർക്ക് ധാരാളമായ കൃപ അവിടുന്ന് നൽകണമേ എന്ന് ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുന്നു. ഇനിയും ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നതെന്നും ആ ക്രിസ്തുവിന്റെ ഒരു പത്രമായി ക്രിസ്തുവിനെ വെളിപ്പെടുത്തിക്കൊണ്ട് ഈ ലോകത്തിൽ ജീവിപ്പാൻ തക്കവണ്ണം പ്രിയ മക്കളെ അവിടുന്ന് സഹായിക്കണമെന്ന് ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുന്നു. സഹപാഠികളുടെ മധ്യത്തിലൊക്കെയും സമപ്രായക്കാരുടെ മധ്യത്തിലും കർത്താവെ അവർ ഇടപെടുമ്പോൾ പിശാചിന്റെ തന്ത്രങ്ങൾ കുടുങ്ങിപ്പോകാതെ ഞാൻ ദൈവമകനാണ്, അതെ ഞാൻ ദൈവത്തിന്റെ അതേ പ്രിയ മകനാണെന്നുള്ളതായ ചിന്ത അവരെ സദാസമയം ഭരിപ്പാൻ തക്കവണ്ണം നീ അവർക്ക് കൃപ നൽകണമെന്ന് ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുന്നു. കർത്താവ് യേശുക്രിസ്തുവിനോട് കൂടെ ഞാൻ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. ആ വെള്ളത്തിൽ മുങ്ങിയപ്പോൾ അത് വെളിപ്പെടുത്തുകയായിരുന്നു. അതിൽ നിന്ന് പൊന്തി വന്നപ്പോൾ പുനരുദ്ധാനത്തിന്റെ അതിന്റെ സാക്ഷിയായി എഴുന്നേറ്റിരിക്കുന്നു, ഉയർത്തിരിക്കുന്നു എന്നുള്ളതായ ചിന്ത അവർക്ക് നൽകിയതോർത്ത് സ്തോത്രം. ഈ ശുശ്രൂഷ അവിടുന്ന് മാനിച്ചല്ലോ, സ്തോത്രം. ഞങ്ങൾ ഓർത്തതുപോലെ സ്വർഗം സന്തോഷിക്കുന്നതായ നിമിഷം, സ്വർഗം ഉറ്റുനോക്കുന്നതായ നിമിഷം കർത്താവെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടെന്ന് ഓർത്ത് ഞങ്ങൾ നിനക്ക് നന്ദി കരയേറ്റുന്നു. മുഴുവൻ എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കുമാറാകണമേ. നിന്റെ മഹത്വത്തിനായിട്ട് ഞങ്ങൾ ജീവിപ്പാൻ അവിടുന്ന് ഇടവരുത്തണമേ. നാളെ കർത്തൃ ദിവസമാണല്ലോ, ഞങ്ങൾ കൂടി വന്ന് ആത്മാവിലും സത്യത്തിലും അങ്ങ് ആരാധിപ്പാൻ ഈ മക്കളോട് ചേർന്ന് കർത്തൃമേശ ആചരിച്ചുകൊണ്ട് നിന്റെ നാമത്തെ കർത്താവെ ഉയർത്തുവാൻ തക്കവണ്ണം അവിടുന്ന് ഞങ്ങൾക്ക് കൃപ നൽകണമെന്ന് ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുന്നു. കൂടി എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കുമാറാകണമേ. നിന്റെ സമാധാനത്തോടെ ഞങ്ങൾ പിരിഞ്ഞു പോകട്ടെ. രക്ഷിതാവും കർത്താവുമായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ താഴ്മയോടെ അപേക്ഷിക്കുന്നു. കൃപ തോന്നി കേൾക്കുമാറാകണമേ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും ആശ്വസിപ്പിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും സഹവാസവും നാം ഏവരോടും കൂടെ, വിശേഷാൽ അതേ ജലത്തിൽ നിന്നെ സാക്ഷീകരിച്ച പ്രിയ മക്കളോടും ആ ശുശ്രൂഷ നിർവഹിച്ചതായ സ്നാപകനായ നിന്റെ ദാസനോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കുമാറാകട്ടെ. നല്ല